കോഴിക്കോട് കോവൂരിൽ ഇത്തവണയും പതിവ് തെറ്റിച്ചിട്ടില്ല. അരിമണി വാരി വിതറിയതുപോലെ ചിത്രമുല്ല വീട്ടിൽ മണിമുല്ല പൂത്തു. ഡിസംബറിന്റെ തണുപ്പിൽ വിടരുന്ന മണിമുല്ല. വീടോളം വളർന്നു പന്തലിച്ച മണിമുല്ല കാണാൻ അന്യനാട്ടിൽ നിന്നുമുള്ള ആളുകളുടെ ഒഴുക്കാണ് ചിത്രമുല്ലയിലേക്ക്. വിനോദ് കോവൂരിന്റെ സഹോദരൻ മനോജ് വീട്ടുമുറ്റത്ത് നട്ട മണിമുല്ലയ്ക്ക് ഈ വർഷം 18 തികഞ്ഞു. ആദ്യ 8 വർഷം പൂക്കൾ വിരിഞ്ഞില്ലെങ്കിലും പിന്നീടങ്ങോട്ട് എല്ലാ മഞ്ഞുകാലവും തെറ്റാതെ ഇവരെത്തും. വീടിന്റെ മുറ്റവും വേലിയും കടന്ന് മട്ടുപ്പാവ് വരെ പൂത്തുലഞ്ഞ് പൂമാളികയാവും. അങ്ങനെ വീണ്ടും ഞങ്ങളുടെ വീട്ടിൽ പൂവസന്തം വന്നിരിക്കുകയാണ്. ഇത് 9ാമത്തെ വർഷമാണ് ഞങ്ങളുടെ ചിത്രമുല്ല വീട്ടിൽ ഈ മണിമുല്ല വിരിയുന്നത്. ഒരുപാട് സന്തോഷത്തിലാണ്. പതിവിലേറെ ജനത്തിരക്കാണ് ഇത്തവണ അനുഭവപ്പെട്ടത്. നാടിൻ്റെ നാനാഭാഗത്തു നിന്നും എവിടെ നിന്നൊക്കെയാണ്, തലശ്ശേരിയിൽ നിന്നും എറണാകുളത്തു നിന്നൊക്കെ ആളുകൾ ഈ പൂക്കൾ കാണാനായിട്ട് ഇവിടെ വരുമ്പോഴാണ് ഞങ്ങളിതിൻ്റെ, കാരണം പല സ്ഥലത്തും ആളുകൾ ഇങ്ങനെ പൂക്കൾ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ വിരിഞ്ഞിട്ട് ഒരാളും കണ്ടിട്ടില്ല. അതാണ് ഇവിടെ വന്നവർക്കൊക്കെ വിസ്മയം. വന്നവരാരും പോകുന്നില്ല. അവരിവിടുന്ന് ഫോട്ടോ എടുത്തിട്ടും റീലെടുത്തിട്ടും പാട്ടുപാടിയിട്ടും സമയം ചെലവഴിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. തേനും പൂമ്പൊടിയും തേനീച്ചകളും ചിത്രശലഭങ്ങളും കുഞ്ഞരിപ്പൂക്കളിൽ നിറയും കോവൂരിലെ ചിത്രമുല്ല വീട്ടിൽ പിന്നീടങ്ങോട്ട് പൂവസന്തം കാണാൻ വിരുന്നുകാരുടെ ഒഴുക്കാണ്. മുല്ലപ്പൂത്ത മട്ടുപ്പാവ് ഒത്തുചേരലിന്റെ ഇടമാകും. എല്ലാ വർഷവും ഇതിനെക്കാട്ടി ഉപരിയായിട്ട് ഈ വർഷം അധികം പൂത്തിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. പക്ഷേ കുറച്ച് വൈകിപ്പോയി എല്ലാവരും എത്തിച്ചേരാൻ. എന്നാലും നല്ല രീതിയിൽ പൂക്കുന്നുണ്ട്. അടുത്ത വർഷം ഇതിലും ഗംഭീരാക്കി ഞാൻ മാറ്റിയെടുക്കും. പിന്നെ 19 വർഷമായി ഈ സംഭവം ഇവിടെ നടക്കുന്നു. ഇപ്പോൾ ഒരു 10 വർഷത്തോളമായി ഇത് നിരന്തരം എല്ലാ വർഷവും പൂക്കുന്നു. മറ്റ് ഞാൻ കൊടുത്ത പല സ്ഥലത്തും ഈ പൂക്കൾ വന്നിട്ടുണ്ട്, നന്നായിട്ടുണ്ടാവുന്നുണ്ട്. പക്ഷേ ഈ തോതിൽ ഇതിനെ വൈൽഡായിട്ട് വളർത്താൻ അനുവദിക്കുന്നത് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അതിൻ്റെ ഒരു സുഖമുണ്ട്. ടെറസ് പൂക്കാന്നൊക്കെ കേൾക്കുന്നുണ്ട്. അതാണ് സംഭവിച്ചിട്ടുള്ളത് ഇവിടെ. ഡിസംബറിലെ തണുപ്പിനോടൊപ്പം കണ്ണിനും മനസ്സിനും കുളിരേകുന്നതാണ് ഈ മണിമുല്ല വസന്തം. കോഴിക്കോട് നിന്നും ക്യാമറമാൻ സന്തോഷ് മണ്ണാർക്കാടിനൊപ്പം രമ്യാദാസ്, ജനം.